ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു NajmasVlog. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഷവർമ ബ്രെഡ് ബോക്സ് ആണ്. അതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. ഒരു പാൻ എടുത്ത് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ഓയിൽ ചൂടായതിന് ശേഷം കുറച്ച് ചിക്കൻ എടുത്ത് ഒന്ന് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് നന്നായി ഫ്രൈ ആയതിന് ശേഷം അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ രണ്ട് സൈഡും നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതുപോലെ ചെറിയ പീസുകളാക്കി അതിലേക്ക് 1 കപ്പ് കാബേജ്, 1 കപ്പ് കുക്കുംബർ, 1 കപ്പ് സവാള, 1 കപ്പ് ക്യാരറ്റ്, 1 കപ്പ് മയോണീസും ഒഴിച്ച് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദ, 1 കപ്പ് ഗോതമ്പ് പൊടി, കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മാവ് ഈ രൂപത്തിൽ ആയതിനു ശേഷം ഇതൊന്ന് പരത്തിയെടുക്കാം. പരത്തി വെച്ച ചപ്പാത്തി മാവിൻ്റെ മുകളിലേക്ക് ഒരു ബ്രെഡ് വെച്ച് ബ്രെഡിൻ്റെ മുകളിൽ ആദ്യം റെഡിയാക്കി വെച്ച ഫില്ലിംഗ് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു ബ്രെഡ് കൂടി വെച്ച് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ചപ്പാത്തിയുടെ 4 സൈഡിൽ നിന്നും ഇതുപോലെ മടക്കി കൊടുക്കുക. ഇനി ഈ ബോക്സുകൾ ഓരോന്നായി ആദ്യം മുട്ടയിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിലും മുക്കിയ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുക. ഇപ്പോൾ നമ്മുടെ ഒരു ബ്രെഡ് ബോക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി അതുപോലെ ബാക്കിയുള്ള എല്ലാ ബ്രെഡ് ബോക്സും റെഡിയാക്കി എടുക്കാം. ഇനി ഇത് ഓരോന്നായി ഫ്രൈ ചെയ്തെടുക്കണം. അതിനു വേണ്ടി ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഓരോ ബോക്സുകളായി ഫ്രൈ ചെയ്തെടുക്കുക. ഒരു സൈഡ് നന്നായി ബ്രൗൺ കളർ ആയതിനു ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ അടിപൊളി ഷവർമ ബ്രെഡ് ബോക്സ് റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.